കമ്മിറ്റിಯ ಬಗೆಲು ഞങ്ങളെ മദ്രസത്തെ മക്കൾക്ക് ഒരു യൂണിഫോം അങ്ങ് ആക്കിയിട്ട് ഞങ്ങൾക്ക് തന്നാറ്. അതേപോലെ തന്നെ ID കാർഡും അതേപോലെ തന്നെ മഫ്തവും ഇതെല്ലാം ആടലിത്ത ഞങ്ങളെ ഇവിടുത്തെ അധ്യക്ഷന്മാർ അതുപോലെ തന്നെ സർവ്വ സദസ്യന്മാർ ബാക്കിയുന്ന എല്ലാ ഈ റായത്ത് നല്ല ആൾമാരേക്ക് എല്ലാ സഹായ സഹകരണം എല്ലാം ആക്കിയത് എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം കൊടുക്കട്ടെ. അത് എല്ലാ ഉദ്ദേശവും അള്ളാഹു ഖൈറായ നിലക്ക് പൂർത്തിയാക്കി കൊടുക്കട്ടെ. ഇൻഷാ അല്ലാഹ് ബാക്കി ഇനി ഒരു ജോഡി ഒന്ന് ഫ്രീ ആയിട്ടായിട്ട് നിങ്ങൾക്ക് തന്നത്. ഇനി ഒരു ജോഡി ഇൻഷാ അല്ലാഹ് 550 രൂപ കാശ് നിങ്ങൾക്ക് എത്തുപാട്ടണോ എത്തുപാട്ടിക്ക് നിങ്ങൾക്ക് പിന്നെ തുണിയും അടിച്ചിട്ട് കിട്ടും. നിങ്ങൾ സാധാരണ പോയിട്ട് എടുക്കണമെങ്കിൽ അത് നിങ്ങൾക്ക് കിട്ടല. വാട്സപ്പിൽ എടുക്കുമ്പോഴത്തേക്ക് കുറവിലേക്ക് കിട്ടുക. അപ്പം അതുകൊണ്ടിട്ട് ഒരു 550 രൂപ എല്ലാം മൊത്തം 1ാം ക്ലാസ്സിനെ കുറിച്ചിട്ട് 10ാം ക്ലാസ്സിനെ മക്കതോറും 550 രൂപ കൊണ്ടുവന്നിട്ട് ഒന്ന് ഞങ്ങൾക്ക് സഹകരിക്കും ഇൻഷാ അല്ലാഹ്. പിന്നെ അതേപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ വിഷയത്തിലും ഞങ്ങളെ മദ്രസത്തെ മക്കളെ വിദ്യാഭ്യാസത്തെ വിഷയത്തിലും ഞാൻ ടിക്കറ്റ് മൈക്കാലത്തെ ഖലീൽ ഇബ്രാഹിം സാറെ വിളിച്ചിട്ട് ഒരു ക്ലാസ് കൂടെ നടത്തിയത് അൽഹംദുലില്ലാ എല്ലാ അർത്ഥത്തിലും അത് വലിയ വിജയം നമുക്ക് കിട്ടിയിട്ട് ഇനിയും നല്ല നല്ല ക്ലാസ്സെല്ലാം നടത്തണമെങ്കിൽ അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. പിന്നെ അതുപോലെ നിങ്ങളെ പാരൻസിനൊട്ടിക്ക് ചൊല്ലണമെങ്കിലേ ഞങ്ങളൊട്ട് എല്ലാ സമയത്തും സപ്പോർട്ടിലോ മദ്രസത്തെ വിഷയത്തില് നല്ല നിങ്ങൾ സപ്പോർട്ട് നിങ്ങളുടെ ഭാഗത്തിൽ ഉണ്ട്. ഇനിയും ഞങ്ങൾക്ക് സപ്പോർട്ട് നിങ്ങൾ തന്നോട്ട് വേണോ. അതേപോലെ തന്നെ നിങ്ങളുടെ മക്കളെ യൂണിഫോം കൃത്യം അത് ഡെയിലി ഇട്ടു തരുന്നത് നിങ്ങൊന്നോ ഇതാക്കിയൊന്നും ഞങ്ങൾ ചോടാ. അതേപോലെ പെൺമക്കളെ മഫ്തവും അതേപോലെ ID കാർഡും ഇതെല്ലാം കൃത്യം ഒരു നാൾ വിടാണ്ട് ഡെയിലായിട്ട് മദ്രസത്തേക്ക് യൂസ് ആക്കണു. മാത്രം ചൊന്നിട്ടോ വേറൊന്ന് യാറെ ചൊല്ലാണ്ട് നിങ്ങളെ ഫംഗ്ഷനത്തിൽ തുടങ്ങുമ്പോൾ ലേറ്റായി പോയിട്ട് ഇപ്പൊ കുറെ കാര്യക്രമമെല്ലാം ഈ വേദിക്കെല്ലാം നടക്കുന്നതുണ്ട്. മലയുടെ ഒരു അഭാവമുണ്ട്. ഇതെല്ലാം കണക്ക് കൂട്ടിയിട്ട് യാരെന്ത് ചൊല്ലാണ്ട് എൻ്റെ സ്വാഗത ഭാഷണത്തിന് മാത്രമാണ് കിടക്കിടെ. ഞങ്ങളെ ഇന്നത്തെ കാര്യക്രമത്തെ ഞങ്ങൾക്ക് ദുആ മൂലക ചാലനാക്കി തന്നെ ഞങ്ങളെ പള്ളിയുടെ ഖത്തീബറായ ഉസ്മാൻ സജി ഉസ്താദിക്ക് ನಾನು സ്വാഗതാക്കടെ. അതേപോലെ ഇന്നത്തെ കാര്യക്രമത്തെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കടെ അൽക്കരീം ജുമാ മസീദിലെ അധ്യക്ഷരായിട്ട് തോഹാജർ അയാളും നാണ് സ്വാഗതം ചൊല്ലുക.
സർമുല്ല തോൽക്കും നിധിയല്ലേ. നബി കോമയാൻ ആലമി വന്നൊരു നബിയുള്ള മക്ക എന്നൊരു തിരുനാട്ടിൽ മൈമകളെയും ഒരു വീട്ടിൽ ആമിന ബീബി കോമയാൻ ആലമി വന്നൊരു നബിയുള്ള അഹദിൻ വചനം ഓതി നബി അറബിൻ വലയം കാട്ടി നബി അകബിൻ സ്നേഹം നൽകി നബി ആരം അറക്കാൻ സബബ നബി അഹദിൻ വചനം ഓതി നബി അറബിൻ വലയം കാട്ടി നബി അകബിൻ സ്നേഹം നൽകി നബി ആരം അറക്കാൻ സബബ നബി മക്ക എന്നൊരു തിരുനാട്ടിൽ മൈമകളേറും ഒരു വീട്ടിൽ ആമിന ബീബി കോമയാൻ ആലമി വന്നൊരു നബിയുള്ള കരുണ നിറഞ്ഞൊരു പൂവായി കാമിലരായ ബീബായി കനവിൽ വന്നൊരു കടലായി കാരുണ്യമേറും നബിയുള്ള മക്ക എന്നൊരു തിരുനാട്ടിൽ മൈമകളേറും ഒരു വീട്ടിൽ ആമിന ബീബി കോമയാൻ ആലമി വന്നൊരു നബിയുള്ള മക്ക എന്നൊരു തിരുനാട്ടിൽ മൈമകളേറും ഒരു വീട്ടിൽ ആമിന ബീബി കോമയാൻ ആലമി വന്നൊരു നബിയുള്ള അസ്സലാമു മാനവ പരിപൂർണ നബിയെ മനകുലಕ್ಕೆ ವಂದನಿದಿയെ പുണ്യമക്ക അസ്തരിക്ക് നല്ല സത്യ സാരേലിതരോ ആബീബവരോ ആബീബവരോ ബിസലാം അലൈക്കും യാ റസൂൽ സലാം അലൈക്കും യാ ഹബീബ് സലാം അലൈക്കും സലവാത്തുല്ലാഹ് അലൈക്കും മർഹബാ നൂരി ഹബീബി മർഹബാ തഹ ഹബീബി സല്ലല്ലാഹു അലൈഹി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അൻത മുഹിബ്ബുൽ മസാകിൻ അൻത ഖൈറുൽ ഹറമൈനി അൻത മിസ്കത്തുൽ ഹറമൈനി അൻത സൈനുൽ ഹറമൈനി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അൻത മുഹിബ്ബുൽ മസാകിൻ അൻത സൈനുൽ ഹറമൈനി അൻത ഖൈറുൽ സാലിഹീന അൻത ഇസ്കുൽ ഹറമൈനി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അസ്സലാമു അഞ്ചം ചെയ്യൽ ഫർമാനെ ഒറ്റക്കൊള്ളത് ലോറാനെ വൈകും നേരം അസറാനെ മഗ്രിബ് വേണ്ടത് സന്ധ്യക്ക് പിന്നെ ഇശാവും അന്ത്യക്ക് പുലരാൻ നേരം സുബ്ഹല്ലേ അഞ്ചം തീരെ വൈകല്ലേ അസ്സലാമു നബിയുടെ ജന്മദിനം എന്ന പേര് ശാപുതാനിയ മഹിത ദിനം കടകണില എന്റെ ഉദയ ദിനം എന്ന നന്മകളിട നല്ല ദിനം പാരിതിൽ കമറല്ലേ മുത്തോളവിയെന്നും ബദറല്ലേ അജബുകൾ കാത്തിപ്പിറന്നല്ലോ മുസ്തഫ നബിയായി വാണല്ലോ ഇശലുകൾ ബൈത്തുകളായല്ലോ
സ്നേഹത്തിൽ കവാടത്തിൽ അറിയുന്നു പഠിക്കൽ നിർബന്ധമായി ഒന്നാമത്തെ തനിയത്ത് മനസ്സിൽ കറുകൾ രാത്ത് രണ്ടാമത്തേത് മുഖം കലുകൾ ഉദ്ദേശം അല്ലാഹുവിന്റെ യുക്താനിൽ മൂന്നാമത്തേത് കൈ രണ്ടും നുട്ടോടി കൂടി തണുകളാണ് നാലാമത്തേത് തല തടവൽ നിർബന്ധമായതു ഒന്നാണ് അഞ്ചാമത്തേത് കലുകളാണ് ആറാമത്തേത് തരതീവ് നിർബന്ധമായത് ഒന്നാണ് എല്ലാ മുകല്ലഫി നിർബന്ധമാണ് എല്ലാ മുസ്ലിം നിർബന്ധമാണ് ഇതിനെ പഠിക്കൽ तू हकीकत है मैं सिर्फ एहसास हूँ तू समंदर में भटकी हुई प्यास हूँ मेरा घर खाक पर और तेरी राह जिगरातुल उम्ता तू कुजा मन कुजा തിരുറോള കാണുന്നു മദിനോള കാണുന്നു ആകാശമേ ഞാൻ നിന്നെ കാണുന്നു നീ എന്നെ കാണുന്നു തിരുറോള കാണുന്നു മദിനോള കാണുന്നു പിരിശമിരാതെ പാടിടാം പ്രിയചരിതങ്ങളോദിടാം പിരിശമിലാതെ പാടിടാം പ്രിയചരിതങ്ങളോദിടാം ചിരിമുതി ചുണ്ടിൽ ചാർത്തിടാം തിരുനബിയിൽ ഹാദിടാം എങ്ങും പോർച്ചു പോകുന്നു ഋത്തിൽ സാഗരമാകുന്നു സേതറമ്പിയലിൽ ചെന്നു നല്ല സ്വലാത്തുകൾ ഓതുന്നു അസ്സലാത്തു അലന്നബി വസ്സലാമു അലാ റസൂൽ അഷ്റഫീൽ മുബ്തഹി വൽ ഹബീബിൽ അറബി ആകാശമേ ഞാൻ നിന്നെ കാണുന്നു നീ എന്നെ കാണുന്നു തിരുറോള കാണുന്നു മദിനോള കാണുന്നു പുലിമണിരങ്ങത്താരകം പവിസ സുവർണ കൗതുകം പുലിമണിരങ്ങത്താരകം പവിസ സുവർണ കൗതുകം പൊലിവരുറങ്ങു പൂവണം
പരിമല പതിനിധി സൗഭകം ചേലിൽ മന്ത്രി ചൊല്ലുന്നു ചന്ദ്രിക വർണ്ണ വിളിങ്ങുന്നു ആ ചരിതമ്മരവാകുന്നു നന്മകൾ അങ്ങൽ വിതറുന്നു നബി വസ്സലാമു അലാ റസൂൽ ഷഫീഉൽ അബ്താഹി വൽ ഹബീബിൽ അറബി ആകാശമേ ഞാൻ നിന്നെ കാണുന്നു നീ എന്നെ കാണുന്നു തിരുറോള കാണുന്നു മദിനോര് കാണുന്നു ആകാശമേ ഞാൻ നിന്നെ കാണുന്നു നീ എന്നെ കാണുന്നു തിരുറോള കാണുന്നു ನೀಡಲಾದ ಸನ್ಮಾನ ಪತ್ರ. ಮಾನ್ಯರೇ, ಹಳೆಕೋಟೆಯ ಎ ಅಬ್ಬಾಸ್ ಮತ್ತು ಜಮೀಲಾ ದಂಪತಿಯ ಪ್ರಥಮ ಪುತ್ರನಾಗಿ ಜನಿಸಿದ ಮೊಹಮ್ಮದ್ ಫೈರೋಜ್ ಸರ್ವಶಕ್ತ ಅಲ್ಲಾಹನ ಅಪಾರ ಅನುಗ್ರಹದಿಂದ ಸಮಾಜದ ನಿರ್ಗತಿಕ ಬಡವರ ಸೇವೆಯನ್ನು ನಿಸ್ವಾರ್ಥತೆಯಿಂದ ಮಾಡುತ್ತಾ ಬಂದಿರುವ ಅಪ್ರತಿಮ ಸಮಾಜ ಸೇವಕ. ಆಸರೆ ಎಜುಕೇಶನ್ ಟ್ರಸ್ಟ್ ಮೂಲಕ ಅರ್ಥದಲ್ಲಿ ಶಾಲೆಯನ್ನು ಮೊಟಕುಗೊಳಿಸಿದ ವಿದ್ಯಾರ್ಥಿನಿಯರಿಗೆ ಪುನಃ ಶಿಕ್ಷಣ ನೀಡುವ ನಿಟ್ಟಿನಲ್ಲಿ ಮರಳಿ ಬಾ ಶಾಲೆಗೆ ಎಂಬ ಯೋಜನೆಯಡಿ ಹಗಲಿರು ಎನ್ನದೆ ಶ್ರಮಿಸಿದ ಛಲಗಾರ. ಇದರಿಂದಾಗಿ ಹಳೆಕೋಟೆಯಲ್ಲಿಯೂ ಹಲವಾರು ಯುವಕ ಯುವತಿಯರಿಗೆ ಕನಿಷ್ಠ SSLC ಪೂರ್ತಿಗೊಳಿಸಲು ಸಾಧ್ಯವಾಗಿದೆ. ಅಲ್ಲದೆ ಸರ್ಕಾರದಿಂದ ಹಾಗೂ ಖಾಸಗಿ ಸಂಸ್ಥೆಗಳ ಹಲವು ಯೋಜನೆಗಳಿಂದ ಜನಸಾಮಾನ್ಯರಿಗೆ ದೊರಕಲಿರುವ ಸೌಲಭ್ಯವನ್ನು ಮತ್ತು ಮಾಹಿತಿಯನ್ನು ಅರ್ಹರಿಗೆ ನೀಡುತ್ತಾ ರೋಗಿಗಳಿಗೆ ಅಗತ್ಯ ಇರುವ ರಕ್ತದ ವ್ಯವಸ್ಥೆ, ಊರಿನಲ್ಲಿ ಮೂಲಭೂತ ಸೌಕರ್ಯಗಳ ಕೊರತೆ ಕಂಡಾಗ ತಕ್ಷಣ ಸಂಬಂಧಪಟ್ಟವರ ಗಮನಕ್ಕೆ ತಂದು ಆ ಸಮಸ್ಯೆಯನ್ನು ಪರಿಹರಿಸುವಲ್ಲಿ ಪ್ರಯತ್ನಿಸುವುದು ಮಾತ್ರವಲ್ಲ, ಅನಾರೋಗ್ಯ ಪೀಡಿತ ಜನಸಾಮಾನ್ಯರು ದುಬಾರಿ ವೆಚ್ಚದ ಚಿಕಿತ್ಸೆ ಪಡೆಯಲು ಅನಾನುಕೂಲ ಪರಿಸ್ಥಿತಿ ಎದುರಾದಾಗ ಅಂತವರಿಗೆ ಏನೇ ಜೀವನದ ಎಲ್ಲ ವಿಘ್ನಗಳು ದೂರವಾಗಲಿ, ಭವಿಷ್ಯ ಉತ್ತಮವಾಗಲಿ ಎಂದು ಪ್ರಾರ್ಥಿಸಿ ಶುಭ ಹಾರೈಸುವ ಜೊತೆಗಾರದರ್ಶಿ. ಧನ್ಯವಾದಗಳು. ಇವರಿಗೆ ಶಾಲೆಯನ್ನು ಸನ್ಮಾನಿಸಬೇಕು. ಅಲ್ಲಾಹು ಅಕ್ಬರ್, ಅಲ್ಲಾಹು ಅಕ್ಬರ್, ಅಲ್ಲಾಹು ಅಕ್ಬರ್, ಲಾ ಇಲಾಹ ಇಲ್ಲಲ್ಲಾಹು, ಅಲ್ಲಾಹು ಅಕ್ಬರ್, ಅಲ್ಲಾಹು ಅಕ್ಬರ್, ವಲಿಲ್ಲಾಹಿಲ್ ಹಮ್ದ್.
സ്വഭാവം സൂര്യനുദിച്ചാൽ ദിക്കുകൾ തേടിടവാന്റെ സത്യമലത്ത് മാകകളായി പൊലിവാൻ സൂര്യനുദിച്ചാൽ ദിക്കുകൾ തേടിടവാൻ സത്യമലത്തിൽ മാകകളായി പൊലിവാൻ ദേശങ്ങൾ തേടി അലഞ്ഞവരുണ്ടോ പുണ്യസാമ്പ തേടിത്തനി ദീപം തെളിയിച്ചൊരിഞ്ഞ സലമ ഉറത്താൻ വാഴിടുന്നു ജീവിതം മാനവിയും വികരം വീണിച്ചേർന്നു നീന്തപ്പനായോളം ഇവരിൽ ഓരത്താൻ വാഴിടുന്നു ജീവിതം മാനവയോരിലും വികരം വീണിച്ചേർന്നു അതൊന്നുകളും പല ഭൂമിയെ തരുന്നത് സൂനതയമരണയും സത്യവിലത്തിൽ മറത്തരണം സൂക്രയവൻ മുകിലെ നന്മുലമുത്തുന്നത് ചിലവേണ്ടി താരകമാക നാട്ടിലെ അരഞ്ഞവരുണ്ടോർ പുണ്യ സ്വഭാവം തേലിത്തനി ദീപം തെളിയിച്ചോരിൽ തെളിയുന്ന സലമ്മ സൂര്യനുദിച്ച് ദിക്കുകൾ തേടിടവാൻ ഹബീബിന്റെ സത്യമതത്തിൽ വാകകളായി പൊലിവാൻ സൂര്യനുദിച്ച ദിക്കുകൾ തേടിടവാൻ ഹബീബിന്റെ സത്യമതത്തിൽ വാകകളായി പൊലിവാൻ ദേശങ്ങൾ തേടി അലഞ്ഞവരുണ്ടോർ പുണ്യസ്വാമി തേടിത്തനി ദീപം തെളിയിച്ചോരിൽ സലമ്മ शराफत की वली ए मरजाने सिलसिली या सुल्ताने जान सदर या सुल्ताने जान सदर पौजा अली जली ए शराफत की वली ए मरजाने सिलसिली ए शराफत की वली ए मरजाने सिलसिली उनसे गुलिरुम चासाद शौकिन നുരവായി ഇരുളിൽ നേരം മനസ്സിലെ കുളിരായ വിളയാൻ ഹബീബ് നവാൻസെ അജ്മീരി ഹബീബ് നവാൻസെ അജ്മീരി ഷേഖൻ ഷേഖ് നാലിരി शराफत की वली ए मरजाने सिलसिली ए शराफत की वली ए मरजाने सिलसिली या सुल्ताने जान सदर या सुल्ताने जान सदर ख्वाजा अली जली ए शराफत की वली ए मरजाने सिलसिली ए शराफत की वली ए मरजाने सिलसिली उनसे മധുവിന്നേന്തിനാൽ അറകിന്നുറവായി ഇരുളിൽ നേരം മനസ്സിലെ കുളിരായ വിളയാൻ ഉൻസിൻ മധുവിന്നേന്തിനാൽ അറകിന്നുറവായി ഇരുളിൽ നേരം മനസ്സിലെ കുളിരായ വിളയാൻ ഹബീബ് നവാൻസെ അജ്മീരി ഹബീബ് നവാൻസെ അജ്മീരി ഷേഖൻ ഷേഖ് നാലിരി शराफत की वली ए मरजाने सिलसिली ए शराफत की वली ए मरजाने सिलसिली सैयदे मुस्तफा या मुस्तफा या सैयदे मुस्तफा मुस्तफा या सैयदे मुस्तफा या मुस्तफा या सैयदे मुस्तफा मुस्तफा
മധുരിൽ ശരുകൾ കൂർത്തു ഞാൻ
മലരെ പൂമലരെ യാസിൻ മഹബൂബേ മദീന മലരെ പൂമലരെ യാസിൻ മഹബൂബേ ശരിക്കുന്നു ജീവിത വികാരം കിടറിലും കണിവിന്റെ പൊരുളാതിൻ ഹൃദയം വേദനകളുണ്ടെങ്കിലവളം ചൊരിക്കുന്നു താരസൂൽ ഇടറുന്നു ജീവിത വികാരം കിടറിലും കണിവിന്റെ പൊരുളാതിൻ അണപൊട്ടിയ ശബ്ദം അതിശബ്ദ പ്രളയം അതിലടരും കണ്ണീരിൽ രൂപഭാവം അകലങ്ങളില്ല ഹൃദയത്തിനുള്ളിൽ ഒട്ടിപ്പിടിച്ചതാതന്യഗീവം ഒരു ലോകപ്പോലും കാണാതിരും ഇരു കണ്ടടങ്ങാനേ ഒരു പാടക്കാലം മധുരോജിടും ഞാൻ ഇവളുള്ള ശബ്ദം ഹൃദയം വേദനകളുണ്ടെങ്കിലബുധം ചൊരിക്കുന്നു താരസൂൽ ഇടറുന്ന ജീവിത വിലാപങ്ങൾക്കിടറിലും കണിവിന്റെ പൊരുളാണ് ഹാത്തിൻ റസൂൽ ഒരു വീടുമെന്നും ഒരു യാത്ര പോകാൻ മരണത്തിൽ തൊട്ടുമുങ്ങുന്നു കാണാൻ കൺമുന്നിൽ കണ്ടാൽ അസ്റായിൽ വന്നാൽ ആ പുണ്യഭൂമിയിൽ അറ്റുവീണാൽ ഇവനുണ്ട് അഭയം ഇവനന്റെ ഭാഗ്യം ഇവനുണ്ട് ദുനിയാവിൽ വിധവാന വിജയം ഇവലാസ് തരണം ഈ മാർഗരണം ഇടരാതെ ഇരയോട് എന്നോടൊടിയണം ഹൃദയം നുറുങ്ങുന്ന വേദനകളുണ്ടെങ്കിലവരും ചൊരിക്കുന്ന താരസൂൽ ഇടറുന്ന ജീവിത വിലാപങ്ങൾക്കിടറിലും കണിവിന്റെ പൊരുളാണ് ഹാത്തിൻ റസൂൽ ഹൃദയം നുറുങ്ങുന്ന വേദനകളും ഭയം ചൊരിക്കുന്ന താരസൂൽ ഇടറുന്ന ജീവിത വിലാപങ്ങൾക്കിടറിലും കണിവിന്റെ പൊരുളാണ് ഹാത്തിൻ റസൂൽ कमाल अल्लाह अल्लाह या करार कुल किसी को नया करो जो दुनिया का मालिक है नामों से लिया करो अल्लाह अल्लाह सुरहमद मदीना परिसरत आनंदितो ताजे आमनीर वशनेंदो इडी प्रपंचवे कण्णीरिल मुळुगितंदो तिरुतामलगीत पुण्य नडदु अंदु मदीना परिसरत आनंदितो ताजे आमनीर वशनेंदो इडी
പ്രപഞ്ച കണ്ണീരിൽ മുഴുകി തന്നു റൗള കാണാനും ആശ പൂരിച്ചുവല്ല റൗള വന്നു ചുംബിച്ച ഭാഗ്യണിടല്ല റൗള കാണാനും ആശ പൂരിച്ചുവല്ല റൗള വന്നു ചുംബിച്ച ഭാഗ്യണിടല്ല തിരുത്താമല ഞാനടതു ಒಂದು ಮದಿನ ಪರಿಸರ ಲಾಣಗೊಂಡಿತು ತಾವಾದ ಮಂಡಿಯಲ್ಲಿ ಸ್ಪರ್ಶನೆ ಎಂದು ಇದು ಪ್ರಪಂಚ ಕಣ್ಣೀರಲ್ಲಿ ಮುಳುಗಿ ತಂದು ಆಮೀನ ಅಬ್ದುಲ್ಲಾರ ಕರುಣಾಗುಂಡಿ ಮಕ್ಕನಾಡಲ್ಲಿ ಬೆಳಗಿ ಬಂದ ನಬಿ ಆಮೀನ ಅಬ್ದುಲ್ಲಾರ ಕರುಣಾಗುಂಡಿ ಮಕ್ಕನಾಡಲ್ಲಿ ಬೆಳಗಿ ಬಂದ ನಬಿ ಮಕ್ಕದಲ್ಲಿ ತಲೆದೂರಿತು ತಿರುನೆಬಿಯರ ಸ್ಪರ್ಶಕ್ಕೆ ಮಾಯವಾಯಿತು ಮಕ್ಕದಲ್ಲಿ ಅನಚ ತಲೆದೂರಿತು ತಿರುನೆಬಿಯರ ಸ್ಪರ್ಶಕ್ಕೆ ಮಾಯವಾಯಿತು ತಿರುಗಾಮಲಗಿದ ಪುಣ್ಯ ನಡೆದು ಒಂದು ದಿನ ಸರದಲ್ಲಿ ನೆಲೆಗೊಂಡಿತು ತಾವಾದೇ ಅವನಿಗೆ ಸ್ಪರ್ಶನೆ ಎಂದು ಇಡೀ ಪ್ರಪಂಚ ಕಣ್ಣೀರಲ್ಲಿ ಮುಳುಗಿ ತಂದು ಶ್ರೇಷ್ಠ ನಬಿಯವರ ಮದಿ ಹಾಡುತ್ತಲೇ ಮಗನಾಗಿ ತರು ಆಡಿ ಮಗನುತ್ತಲೇ ಶ್ರೇಷ್ಠ ನಬಿಯವರ ಮದಿ ಹಾಡುತ್ತಲೇ ಮಗನಾಗಿ ತರು ಆಡಿ ಮಗನುತ್ತಲೇ ತೇರುತ್ತಾ ಮುತ್ತುತ್ತಾ ರಸೂಲುಲ್ಲ ಅಂತ ದಿನದಲ್ಲಿ ಶಾಪ ತಿಳಿಡುಜಲ್ಲ ತೇರುತ್ತಾ ಮುತ್ತುತ್ತಾ ರಸೂಲುಲ್ಲ ಅಂತ ದಿನದಲ್ಲಿ ಶಾಪ ತಿಳಿಡುಜಲ್ಲ ತಿರುಕಾಮಲಗಿದ ಪುಣ್ಯ ನಡೆದು ಒಂದು ಮದಿನ ಪರಿಸರದಲ್ಲಾನೆ ಬಂದಿತು ತಾಮದೆಲ್ಲ ಮಣ್ಣಿಗೆ ವರ್ಷಣೆ ಎಂದು ಇಡೀ ಪ್ರಪಂಚ ಕಣ್ಣೀರಲ್ಲಿ ಮುಳುಗಿ ತಂದು ರೌಲಗಾನನು ಆಸೆ ಪೂರೈಸುವಲ್ಲ ರೌಲವನ್ನು ಚುಂಬಿಸ ಭಾಗ್ಯ ನೀಡಲ್ಲ ರೌಲಗಾನನು ಆಸೆ ಪೂರೈಸುವಲ್ಲ ರೌಲವನ್ನು ಚುಂಬಿಸ ಭಾಗ್ಯ ನೀಡಲ್ಲ ತಿರುತಾಮಲಗಿ ಪುಣ್ಯ ನಡೆದು ಒಂದು ಮದಿನ പരിസരതല്ലാണെകൊണ്ടിತ್ತು പേര് വിളിക്കണേ LKG-ല് കഴിഞ്ഞ വർഷം ആചാറില് ഫസ്റ്റ് പ്രൈസ് ഫാത്തിമ സനു ഇപ്പൊ 1ാം ക്ലാസ് കഴിഞ്ഞ വർഷം LKG ഫാത്തിമ സനു ഫസ്റ്റ് പ്രൈസ് सेकंड प्राइज अहमद नमीर रजा ഒന്നാം ക്ലാസ്സിൽ ഫസ്റ്റ് അലീമ ആഫിയത്ത് വേഗം വന്നു. സെക്കൻഡ് മുഹമ്മദ് സമ്മാസ് UH. ഫസ്റ്റ് അലീമ ആഫിയത്ത്, സെക്കൻഡ് മുഹമ്മദ് സമ്മാസ് UH. ഫസ്റ്റ് അലീമ ആഫിയത്ത്, സെക്കൻഡ് മുഹമ്മദ് സമ്മാസ്, സെക്കൻഡില് മുഹമ്മദ് സമ്മാസ് UH. നല്ല അതായത് പിന്നെ ഒന്നുകൂടി ഫസ്റ്റ് മുഹമ്മദ് ഹസൻ സിമാക്, സെക്കൻഡ് ഖദീജത്തുൽ ഫായിസ. മുഹമ്മദ് ഹസൻ സിമാക്, സെക്കൻഡ് ഖദീജത്തുൽ ഫായിസ, ഒന്നാം ക്ലാസ്, ഈ വർഷത്തെ 2ാം ക്ലാസ്. ഫസ്റ്റ് 2ാം ക്ലാസ്സിൽ ഫസ്റ്റ് ഖദീജ സുഹാന, സെക്കൻഡ് ഫാത്തിമ സോഹറ റിസാന,
First, E.K. Abdullah. E.K. Abdullah. Second, Muhammad Afroz. E.K. Abdullah first. Second, Muhammad Afroz. Second, Muhammad Afroz. ini karya Muhammad Akan. Muhammad Akan. മൂന്നാം ക്ലാസ്സിൽ ഫസ്റ്റ് ആജറ അഫ്ര. ആജറ അഫ്ര. സെക്കൻഡ് അമീദ് അഫ്വാൻ. ആജറ അഫ്ര. സെക്കൻഡ് അമീദ് അഫ്വാൻ. അതേപോലെ പിന്നെ ഫസ്റ്റ് സഫിയ സമീറ. സഫിയ സമീറ. അമീദ് അഫ്വാൻ സെക്കൻഡ്. സഫിയ സമീറ മൂന്നാം ക്ലാസ്സിൽ ഫസ്റ്റ് സഫിയ സമീറ. സെക്കൻഡ് സൈനബ ഫൈമ. സെക്കൻഡ് സൈനബ ഫൈമ. സൈനബ ഫൈമ. സഫിയ സമീറ ഫസ്റ്റ് ഇല്ല ജനറൽ. സെക്കൻഡ് സൈനബ ഫൈമ സെക്കൻഡ്. നാലാം ക്ലാസ്സിൽ ഫസ്റ്റ് മുഹമ്മദ് അബീൽ. മുഹമ്മദ് അബീൽ. നാലാം ക്ലാസ്സിൽ മുഹമ്മദ് അബീൽ ഫസ്റ്റ്. സെക്കൻഡ് സുലൈഖ റുമാന. പിന്നെ ഖദീജത്തുൽ സസ്മീന ജനറൽ സെക്കൻഡ്. ഫസ്റ്റ് മുഹമ്മദ് അബീൽ വേഗം പറഞ്ഞു. സെക്കൻഡ് സുലൈഖ റുമാന. പിന്നെ ഖദീജത്തുൽ സസ്മീന. ഖദീജത്തുൽ സസ്മീന ജനറൽ സെക്കൻഡ്. ഇനി പറയാ ഞങ്ങളുടെ അലവിദ്യാർത്ഥി സംഘത്തെ ഗൗരവാധ്യക്ഷ ഷബീർ അല്ലെ അയാൾ കുറച്ചു രണ്ട് സെക്കൻഡ് കൊടുക്കും നീ കൊടുക്കും ഷബീർ. അഞ്ചാം ക്ലാസ് ഫസ്റ്റ് മുഹമ്മദ് നിഹാൻ. പിന്നെ ബദറുന്നിസ ജനറൽ ഫസ്റ്റ്. ഒന്ന് മുഹമ്മദ് നിഹാൻ. പിന്നെ ബദറുന്നിസ. സെക്കൻഡ് മുഹമ്മദ് അബൂബക്കർ ഐമാൻ. ഫസ്റ്റ് ജനറൽ ഫസ്റ്റ്. ഇനി ജനറൽ സെക്കൻഡ് മുഹമ്മദ് അബൂബക്കർ ഐമാൻ. പിന്നെ ആജറ ഫസീന. ആജറ ഫസീന സെക്കൻഡ്. മുഹമ്മദ് അബൂബക്കർ ഐമാൻ. ആജറ ഫസീന സെക്കൻഡ്. ഇനി കൊറിയ നാല് ലത്തീഫ് ആജർ വന്നിട്ട് കൊടുക്കും. ഇനി ആറാം ക്ലാസ്സിൽ ഫസ്റ്റ് ആയിഷ ഷായിഫ. പിന്നെ അക്കീഫ ബാനു. ആറാം ക്ലാസ്സിൽ ഫസ്റ്റ് ആയിഷ ഷായിഫ. പിന്നെ അക്കീഫ ബാനു ജനറൽ ഫസ്റ്റ്. സെക്കൻഡ് മുഹമ്മദ് സൈദാൻ. സെക്കൻഡ് മുഹമ്മദ് സിദാൻ. ആറാം ക്ലാസ്സിൽ സെക്കൻഡ് മുഹമ്മദ് സിദാൻ ഇല്ലേ? സൈദാനില്ലേ? സെക്കൻഡ് ഇല്ലേ? സിദാൻ. ആറാം ക്ലാസ് സെക്കൻഡ് റാസിം സൈദാൻ ഇല്ലേ? അതെന്നെ വെക്കോ. ഏഴാം ക്ലാസ്സിൽ ഫസ്റ്റ് ഷരീഫ സഹന. ഏഴാം ക്ലാസ്സിൽ ഫസ്റ്റ് ഷരീഫ സഹന. സെക്കൻഡ് ഫാത്തിമ ഷൈമ. പിന്നെ അലീമ ഫാസ്മ. പിന്നെ ഖദീജ നൈമ. മൂന്നാൾ സെക്കൻഡ്. ഷരീഫ സഹന ഫസ്റ്റ്. സെക്കൻഡ് ഫാത്തിമ ഷൈമ. പിന്നെ അലീമ ഫാസ്മ. ഫാത്തിമ ഷൈമ ഏഴാം ക്ലാസ് സെക്കൻഡ്. വേഗം പറഞ്ഞു ഇല്ലേ? ഫാത്തിമ ഷൈമ
പിന്നൊന്ന് അലീമ ഫാസ്മ, പിന്നൊന്ന് ഖദീജ നൈമ. 3 സെക്കൻഡ്. ആ പിടിക്കുമ്പോ വേഗം പറഞ്ഞു, വലിയ മക്കൾ നിൽക്കുന്നല്ലേ, മുന്നോട്ട് പിടിച്ചു തന്നോളൂ. ഫാത്തിമ ഷൈമ, പിന്നൊന്ന് അലീമ ഫാസ്മ, പിന്നൊന്ന് ഖദീജ നൈമ. ഇനി കൊറിയ അങ്ങനെ സെക്രട്ടറി അബ്ദുൾ റഹ്മാൻ കൊടുക്കും. എട്ടാം ക്ലാസ്സില് ഫസ്റ്റ് ഹഫീല ബാനു, സെക്കൻഡ് ആഷിക, പിന്നൊന്ന് ഫാത്തിമ സാനിയ. എട്ടാം ക്ലാസ്സിൽ ഫസ്റ്റ് ഹഫീല ബാനു, സെക്കൻഡ് ആഷിക, പിന്നൊന്ന് ഫാത്തിമ സാനിയ. സെക്കൻഡ് ആഷിക ഇല്ലേ, ആഷിക, പിന്നൊന്ന് ഫാത്തിമ സാനിയ. ആഷിക, പിന്നൊന്ന് ഫാത്തിമ സാനിയ. 11 ക്ലാസ്സിൽ ഫസ്റ്റ് മുഹമ്മദ് ഷബീബ്, പിന്നൊന്ന് മുഹമ്മദ് അർഫാസ്. ആരത് പെട്ട മക്ക? മുഹമ്മദ് ഷബീബ് ഫസ്റ്റ് 11 ക്ലാസ് ഹാജർ, പിന്നൊന്ന് മുഹമ്മദ് അർഫാസ്. സെക്കൻഡ് ഫാത്തിമ അഷീര, സെക്കൻഡ് ഫാത്തിമ അഷീര. ഫസ്റ്റ് മുഹമ്മദ് ഷബീബ്, പിന്നൊന്ന് അർഫാസ്. രണ്ട് ഫസ്റ്റ്, 1 സെക്കൻഡ്. ഫാത്തിമ അഷീര സെക്കൻഡ്. സെക്കൻഡ് ഫാത്തിമ സീൻ. 10ാം ക്ലാസ് ഫസ്റ്റ് നഫീസ റിഫാന, ഇതിപ്പോ ഹാജറിലെ ടിക്കറ്റ് പിടിച്ച് ഫസ്റ്റ് നഫീസ റിഫാന ഹാജർ, സെക്കൻഡ് ഫാത്തിമ ഫായിഷ, പിന്നൊന്ന് ആയിഷ സമീമ. സെക്കൻഡ് ഫാത്തിമ ഫായിഷ, 2 സെക്കൻഡ്. പിന്നൊന്ന് ആയിഷ ഷമീമ, ആയിഷ ഷമീമ. അല്ല ഉത്തര പേരുള്ള ആയിഷ ഷമീമ. ആദ്യത്തെ ട്രെയിന് കൊടുക്കും, അല്ല പാപ്പുണ്ട് കൊടുക്കും. ഇനി എക്സാമിലോ കഴിഞ്ഞ വർഷം നടന്ന പരീക്ഷയില് ഫസ്റ്റ് സെക്കൻഡ് വേഗം വന്നിട്ട് എടുത്തോണ്ട് പോകും. ഒരു ഉത്സാഹമാണത് കൊടുക്കും. ആദ്യം ഉത്സാഹം കൊടുക്കും. മാർക്കില് ഫസ്റ്റ് 1ാം ക്ലാസ്സിൽ മാർക്കിൽ ഫസ്റ്റ് ഫാത്തിമത്തുൽ സഹറ റിഫ, സെക്കൻഡ് ആയിഷ നഫ്ല. ഫാത്തിമ സഹറ റിഫ ഫസ്റ്റ് മാർക്കിൽ. ഇസ്മായിൽ ആജബ് അതിന് ഞങ്ങളെ വേദിക്കേക്ക് പറഞ്ഞിട്ടുള്ള തിരിച്ചുകൊണ്ടില്ല. അതേപോലെ തന്നെ വിദ്യാർത്ഥി സംഘത്തെ ആജബ് ഇലിയാസ് ഷമീർ ഇതെല്ലാം വന്നിട്ട് കൊടുത്തിട്ട് സാഗറാക്കാം. ഇപ്പൊ ഫസ്റ്റ് കൊടുത്താൽ സഹറ റിഫ, സെക്കൻഡ് ആയിഷ നഫ്ല, സെക്കൻഡ് ആയിഷ നഫ്ല. നഫ്ല വന്നിട്ട് എടുത്തേക്കാം. ഇനി 1 ബിയിൽ ഫസ്റ്റ് ഖദീജത്തുൽ ഫായിസ, സെക്കൻഡ് സഫിയ സൽഹ, ഖദീജത്തുൽ ഫായിസ, സെക്കൻഡ് സഫിയ സൽഹ. എനിക്കറിയാം അംസസ്ഥാൻ കൊടുക്കും. 2ാം ക്ലാസ്സിലെ ഫസ്റ്റ് മുഹമ്മദ് റയീസ് UH, മുഹമ്മദ് റയീസ് UH. സെക്കൻഡ് ഫാത്തിമ സഹറ റിഷാന. ഫാത്തിമ സഹറ റിഷാന. 2 ബിയിലെ ഫസ്റ്റ് EK അബ്ദുള്ള, സെക്കൻഡ് ഫാത്തിമ ഷാരിഫ. ഫസ്റ്റ് EK അബ്ദുള്ള, സെക്കൻഡ് ഫാത്തിമ ഷാരിഫ. എനിക്കൊരു അബ്ദുള്ള മുസ്ലിയാർ അയാൾ കൊടുക്കും. ഇസ്മായിൽ ആക്ക വേദിക്കേക്ക് പറഞ്ഞു ലഭിച്ചിട്ടുള്ളൂ. പരസ്പരം
അതേപോലെ തന്നെ മാജി സെക്രട്ടറി MH ഇബ്രാഹിം കെരിമാക്ക നിങ്ങളുടെ മുന്നോട്ടുള്ള എക്സിക്യൂട്ടീവ് ബറും ഇവ ചർത്താഫാക്ക അതേപോലെ തന്നെ വിദ്യാർത്ഥി സംഘത്തിലെ പ്രധാന കാര്യദർശി റഫീഖ ഈ ക്യാപ്റ്റർ ഫാത്തിമ ഷാരി ബേട്ട എനിക്കൊരു അബ്ദുൽ ഉസ്താദ് കൊടുക്കും മുഹമ്മദ് ഫവാസ് ഫസ്റ്റ് 3ാം ക്ലാസ്സിൽ ഫസ്റ്റ് മുഹമ്മദ് ഫവാസ് അങ്ങനെ അൽത്താഫാക്ക കൊടുക്കുന്നു 3ാം ക്ലാസ്സിൽ ഫസ്റ്റ് മുഹമ്മദ് ഫവാസ് സെക്കൻഡ് ആമിന ബുഷ്റ ആമിന ബുഷ്റ 3B ഫസ്റ്റ് നിമ്ര മുഹമ്മദ് നിമ്ര മുഹമ്മദ് ഫസ്റ്റ് സെക്കൻഡ് സഫിയ സമീറ നാലാം ക്ലാസ്സിൽ ഫസ്റ്റ് ഖദീജത്തുൽ സസ്മീന സെക്കൻഡ് സാറ അസ്മാന ഫസ്റ്റ് ഖദീജത്തുൽ സസ്മീന നാലാം ക്ലാസ്സിൽ ഫസ്റ്റ് ഖദീജ സസ്മീന ഈ വർഷം സെക്കൻഡ് സാറ അസ്മാന എനിക്കൊരു അബ്ദുൽ മുസ്ലിയാർ ഫാത്തിമ തുമാനി 5ാം ക്ലാസ്സിൽ ഫസ്റ്റ് ഫാത്തിമ തുമാനി സെക്കൻഡ് UM തസ്കീന അബ്ദുൽ ഉസ്താദ് കൊടുക്കും ഫസ്റ്റ് ഫാത്തിമ തുമാനി സെക്കൻഡ് UM തസ്കീന സെക്കൻഡ് 6ാം ക്ലാസ്സിൽ ഫസ്റ്റ് അഖീഫ ബാനു സെക്കൻഡ് സാസ്മ വിദ്യാർത്ഥി സംഘത്തെ പ്രധാന കാര്യദർശി അഖീഫ ബാനു ഫസ്റ്റ് സെക്കൻഡ് സാസ്മ 7ാം ക്ലാസ്സിൽ ഫസ്റ്റ് ആയിഷ ഷൈമ 7ാം ക്ലാസ്സിൽ ഫസ്റ്റ് ആയിഷ ഷൈമ സെക്കൻഡ് ഷരീഫ സഹന 8ാം ക്ലാസ്സിൽ ഫസ്റ്റ് കൊടുക്കും 8ാം ക്ലാസ്സിൽ ഫസ്റ്റ് അഫീല ബാനു മക്കളെ കാര്യക്രമം തീർന്നിട്ടില്ലാതെ മക്കളെ കാര്യക്രമം ഇനിയുണ്ടോ ജടക്കൊന്ന് കൊടുത്ത് 6 പോകണ്ട ലാസ്റ്റ് കാര്യക്രമത്തിൽ ബുദ്ധാമജലിസ് എല്ലാം നടക്കട്ടെ ഇതേ വേദിയിൽ വെച്ച് എല്ലാം നിന്നിട്ടൊന്ന് സഹകരിക്കോളൂ 4 ഞായറാഴ്ച അല്ലേ ലേറ്റായ മാസമൊന്നുമില്ല വർഷത്തിൽ കൊടുക്കാൻ നടക്കുന്ന കാര്യക്രമല്ലേ അതീവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മധുരല്ലേ ഞങ്ങളെ മക്ക പാടുമ്പോൾ പാടരുത് എല്ലാം നിന്നിട്ടൊന്ന് സഹകരിക്കണമെന്ന് ഒന്നുകൂടി ഓർമ്മപ്പെടുത്തും 8ാം ക്ലാസ്സിൽ ഫസ്റ്റ് ഹഫീല ബാൻ സെക്കൻഡ് ഫാത്തിമ സാനിയ അതെയല്ലേ ഫസ്റ്റ് ഹഫീല ബാൻ സെക്കൻഡ് ഫാത്തിമ സാനിയ 1ാം ക്ലാസ്സിൽ ഫസ്റ്റ് ഖദീജ ഷഹീബ ബീവി സെക്കൻഡ് സലിമ മസ്റൂറ 4 അയൽ വിദ്യാർത്ഥി സംഘത്തെ അധ്യക്ഷರು ഇലിയാസ് ആജബത്ത് ജൻബില്ല ബറും സെക്കൻഡ് സലിമ മസ്റൂറ
ಕಳೆದ ಸಾರಿ 10ನೇ ತರಗತಿಯ ಪಬ್ಲಿಕ್ ಪರೀಕ್ಷೆಯಲ್ಲಿ ಉಳ್ಳಾಲ ಸೈಯದ್ ಮದನಿ ಅರಬಿಕ್ ಎಜುಕೇಶನ್ ಟ್ರಸ್ಟ್ ಇದರ ಅಧೀನದಲ್ಲಿರುವ 22 ಮದ್ರಸೆಗಳ ಪೈಕಿ ನಮ್ಮ ಹಳೆಕೋಟೆಯ ಮರ್ಕಲ್ ಇಸ್ಲಾಂ ಮದ್ರಸದ ನಫೀಸಾ ರಿಫಾನಾ ಎಂಬ ಊರಿಗೆ ಇಡೀ ಉಳ್ಳಾಲದಲ್ಲಿ ಪ್ರಥಮ ರ್ಯಾಂಕ್ ಗಳಿಸಿರುತ್ತಾರೆ. ಅವರಿಗೆ ನಮ್ಮ ಹಳೆ ವಿದ್ಯಾರ್ಥಿ ಸಂಘದ ಪರವಾಗಿ ಹಾಗೂ ಮರ್ಕಲ್ ಇಸ್ಲಾಂ ಮದ್ರಸಾ ಮತ್ತು ಮಸ್ಜಿದ್ ಅಲ್ ಕರೀಂನ ಆಡಳಿತ ಪರವಾಗಿ ಹೃತ್ಪೂರ್ವಕ ಅಭಿನಂದನೆಗಳು. ಉಳ್ಳಾಲದಲ್ಲಿ ಪ್ರಥಮ ರ್ಯಾಂಕ್ ಪಡೆದಂತಹ ಅಹಮದ್ ಕಬೀರ್ ಇವರ ಮಗಳಾದ ನಫೀಸಾ ರಿಫಾನಾ ಇವರಿಗೆ ಹೃತ್ಪೂರ್ವಕ ಅಭಿನಂದನೆಗಳು. ದಯವಿಟ್ಟು ವೇದಿಕೆಗೆ ಬಂದು ತಮ್ಮ ಸ್ಮರಣಿಕೆ ಹಾಗೂ ಬಹುಮಾನವನ್ನು ಹಾಗೂ ನಗದು ಸ್ವೀಕರಿಸಬೇಕಾಗಿ ಕೇಳಿಕೊಳ್ಳುತ್ತಿದ್ದೇನೆ. അത് കൊടുക്കുന്നതിന് ഇമാം സാബ് പേരുവരിക്കുന്നത് 10ാം ക്ലാസ്സിൽ കഴിഞ്ഞ വർഷം ഒരു ഉള്ളാസത്തിൽ വെച്ചിട്ട് ഫസ്റ്റ് ആയിട്ട് മദ്രസ ഫസ്റ്റ് നഫീസ റിഫാൻ എല്ലാവരും അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ക്യാഷ് അവാർഡ് 4 ലത്തീഫ് ഹാജർ കൊടുത്തു. ക്യാഷ് അവാർഡ് ഇനി പെൺമക്കൾ ഗ്രൂപ്പ് ഹക്കീഫ മുസൈറ സൈഫ 7ാം ക്ലാസ് ഫസ്റ്റ് ഹക്കീഫ മുസൈറ സൈഫ. സെക്കൻഡ് സനൂറ ഷായിഫ റിഫ്ന ഫായിസ. तीन टाइप जंगल में किरातिल 7ാം ക്ലാസ്സിൽ ഫസ്റ്റ് ഹക്കീഫ കിറാത്തിൽ ഫസ്റ്റ് ഹക്കീഫ സെക്കൻഡ് സനൂറ ജൂനിയർ പ്രബന്ധത്തിൽ ഫസ്റ്റ് സാസ്മ ഹക്കീഫ ഫസ്റ്റ് സെക്കൻഡ് സനൂറ സെക്കൻഡ് ഇവിടെ സെക്കൻഡ് കൊടുക്കും ബാക്കി കിറാത്തിൽ ഫസ്റ്റ് ഹക്കീഫ സെക്കൻഡ് സനൂറ അതൊന്ന് സെക്കൻഡ് തോന്നിട്ടില്ല ഫായിസ സെക്കൻഡ് ഒന്ന് കൊടുത്തുവിടും. ജൂനിയർ പ്രബന്ധത്തില് സെക്കൻഡ് സനൂർ സെക്കൻഡ് ജൂനിയർ പ്രബന്ധത്തിൽ ഫസ്റ്റ് സാസ്മ സെക്കൻഡ് സനൂറ തേർഡ് തുഹാനി ഫസ്റ്റ് സാസ്മ ഫസ്റ്റ് ಯೂನಿಯನ್ ಫಸ್ಟ್ ಆಯ್ತು. ಸೆಕೆಂಡ್ ಸನೂರ ಪ್ರಬಂಧ ಥರ್ಡ್ ఉన్నది ತುವಾನಿ ಥರ್ಡ್ ತುವಾನಿ ಫಸ್ಟ್ ಸಾಜ್ಮಾ ಸೆಕೆಂಡ್ ಸನೂರ ಥರ್ಡ್ ತುವಾನಿ. ಜೂನಿಯರ್ ಕ್ವಿಜ್ ಫಸ್ಟ್ ಹಕೀಫಾ सेकंड राइफा सेकंड बाकी फर्स्ट बाकी फर्स्ट सेकंड राइफा थर्ड झंडा उंटू साज्मा सनूरा थर्ड सीनियर विभागത്തിൽ ക്വിസ് സൈനബ ദിശ ഫസ്റ്റ് സൈനബ ദിശ ബനി നമുക്ക് ಬೇರೆ ನಿಕನು ಸೆಕೆಂಡ್ ಫಾತಿಮಾ ಶಹನಾ
Third, second, Fatima Sahana. Third, Salma Masurova. Bebam Salma Masurova. Third. Prabandha Senior. First, Zainaba Disha. Senior പ്രബന്ധത്തിൽ ഫസ്റ്റ് സൈനബ ദിശ, സൈനബ, സെക്കൻഡ് സുൽഫ റഷീക, തേർഡ് സൽമ മസ്റൂറ. സെക്കൻഡ് സുൽഫ റഷീക, തേർഡ് സൽമ മസ്റൂറ. സൽമ മസ്റൂർ. സീനിയർ വിഭാഗത്തിൽ മുഹിയദ്ദീൻമാരിലെ ഫസ്റ്റ് ആയിഷ സായിഫ, പിന്നൊന്ന് ആയിഷ ഷൈമ, ഷാരിഫ സഹന, ഷെരീഫ സഹന. മൂന്നാം ആയിഷ സായിഫ, ആയിഷ ഷൈമ, ഷെരീഫ സഹന. സെക്കൻഡ് റസീന. മൂന്ന് ഫസ്റ്റ്. സെക്കൻഡ് റസീന, പിന്നൊന്ന് സഹന, പിന്നൊന്ന് സുൽഫ. പിന്നെ മദനിമാലയിലെ ഫസ്റ്റ് ഷഹീബ ബീവി, മദനിമാലയിലെ ഫസ്റ്റ് ഷഹീബ ബീവി, സെക്കൻഡ് സൽമ മസ്റൂറ, ഫസ്റ്റ് ഷഹീബ ബീവി, പിന്നൊന്ന് സൽമ മസ്റൂറ, മാറൂഫ. മൂന്നാം ഫസ്റ്റ്. മദനിമാലയിൽ സെക്കൻഡ് റസീന, പിന്നൊന്ന് സഹന, സുൽഫ, സുനൈന. ഇന്ന് 1494 മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരു പെട്ടെന്ന് ആഘോഷത്തിലായിട്ട് നമ്മൾ ഒരുമിച്ച് കൂടി. ആ ആഘോഷത്തെ ഒരുമിച്ച് കൂടുന്ന ഒട്ടിಗೆ ഞങ്ങളെ സ്വന്തം മക്കളെ പ്രതിഭകളെ അനാവരണ അതും കൂടി ഈ ഒരു വേദിയിൽ നടന്നുകൊണ്ടുണ്ട്. ആരും ഏത് വിഷയത്തിലും സുസ്ഥായിട്ടിക്കല കാരണം ഞങ്ങളെ എല്ലാവരും പഴക്കവും കാരണമായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തിരിച്ചറിയിക്കറങ്ങ ഞങ്ങായിട്ടിക്കൊണ്ടു തിരിച്ചറിയിക്കറങ്ങ ജാവു പോലും വർക്ക് കൂടോ ഇങ്ങനത്തെ എന്തും ഇല്ലാണ്ട് അങ്ങനെ ലൈഫിൽ അങ്ങ് ചമ്മ തിരിച്ചു വെച്ചിര ഞങ്ങായെങ്കില വർഷത്തിൽ വർക്കായിട്ടിക്കൽ ഒരുമിച്ച് കൂടുന്നത് ആയെങ്കിലും നാളെ ജട്ട് പറക്ക മാത്രം നിപ്പാട്ടത്. കുതുബസമാന സയ്യിദ് മുഹമ്മദ് ഷരീഫ് മദനി തങ്ങളെ ദർബാർ അണ്ടറിൽ നടക്കുന്ന ഈ ഒരു പ്രോഗ്രാമിൽ ഈ സ്റ്റേജിൽ ഇണങ്ങി ട്രസ്റ്റിലോ പ്രധാന കാര്യദർശിയായ ഹാജാറും അതേപോലെ അറബിക് ട്രസ്റ്റിലോ പ്രധാന നേതാക്കന്മാരും ഈ മഹല്ലറോ നേതാക്കന്മാരും ഉലമ ഉമറ നേതാക്കന്മാരും എല്ലാവരും ഒരുമിച്ച് കൂടിയ ഈ സദസ്സിൽ അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചമ്മ പിടിച്ചുവെച്ച് എല്ലാവരും കൂടിയ രണ്ട് ഉമ്മത്തങ്ങന്മാരും എല്ലാവരും അല്ലാഹു തആല തക്കതായ പ്രതിഫല ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾ തരട്ടിച്ചെന്ന് ഞാൻ ദുആരിക്കട്ടെ. ഞാൻ 2-3 വട്ടം വിസിറ്റിംഗ് വന്ന മദ്രസ മാഷാ അല്ലാഹ് നല്ല ഡെവലപ്മെന്റ് പ്രോഗ്രസ് ഉള്ള ഒരു മദ്രസ ആയിട്ട് നമുക്ക് കണ്ടിരുന്നു. അതിന് പുറത്ത് ഇവിടുത്തെ കമ്മിറ്റി രംഗവും നല്ല ശക്തിയായിട്ട് ഒത്തൊരുമയിൽ പ്രവർത്തിച്ചുകൊണ്ടല്ലേ മാന്യം ഒരു സൈന്യവും അതുപോലെ അതിക്ക് എല്ലാ നിലയ്ക്ക് സപ്പോർട്ട് ആയിക്കൊണ്ടല്ലേ പേരൻസും ഇതായിരിക്കും ഇതിന് പേരത്തിലുള്ള വലിയ ഒരു ശക്തി. ആ കാരണത്തിൽ
കിലാട് നടന്ന പബ്ലിക് എക്സാമിൽ 10ാം ക്ലാസ്സിൽ ഈ മദ്രസക്ക് ഫസ്റ്റ് ഒരു റാങ്ക് ഉണ്ട്. അതല്ലാണ്ട് 3ാമത്തെ റാങ്കും 10ാം ക്ലാസ്സിൽ ഇതേ മദ്രസക്ക് ഉണ്ട്. 5ാം ക്ലാസ്സിലും അങ്ങനെ 3ാമത്തെ റാങ്ക് ഈ മദ്രസത്ത് കൊണ്ടു. അങ്ങനെ ഇനിയോ മദ്രസത്തില് 3 പ്രൈസ് അല്ലെങ്കിൽ റാങ്ക് എടുത്ത് ഒരേ ഒരു മദ്രസ, അത് പലകോട്ടര മദ്രസ മാത്രം. അള്ളാഹു സ്വീകരിക്കട്ടെ. അപ്പൊ ഈ ഒരു സദസ്സില് മക്കളെ ഉൾഗത്തുള്ള പ്രതിയൊരു പ്രതിഭ, അത് ഭയങ്കരമായ പ്രതിഭയിക്കൽ. ആ പ്രതിഭരണങ്ങ പറത്തിയെടുത്തിട്ട് അതിരണങ്ങ തണ്ണിബീട്ടിട്ട് ബലിയാക്കിയിട്ട് അത് സമുദായത്തിന് വലിയ ഉപകാരമല്ലേ ഒരു മക്കളങ്ങ ആക്കി വിട്ടേക്കില് നമുക്ക് വലിയൊരു ഇസ്സത്താണ്. ഇന്ന് ഈ സ്റ്റേജിൽ വന്നിട്ട് ചമ്മ മക്ക അങ്ങനെ ഡിഫറെന്റ് ആയിട്ടുള്ള സ്കില്ല് ഞങ്ങൾക്ക് കാട്ടിയ, പാട്ടിലാവട്ടെ, പ്രസംഗത്തിലാവട്ടെ, സ്പീച്ചിലാവട്ടെ, പ്രബന്ധത്തിലാവട്ടെ, കിരാത്തിലാവട്ടെ, ഇങ്ങനെ ഞങ്ങളും ചെറിയ കുമ്പത്തുകൾ ചമ്മ പ്രൈസെല്ലാം എടുത്തോണ്ടിരുന്ന എത്രമോ ആൾമാര് പ്രൈസെല്ലാം എടുത്തോണ്ടിരുന്ന ആയെങ്കില പെണ്ണ് വെളിയാകുമ്പത്തും അങ്ങനെ ആ പ്രതിഭ, ആ സ്കില്ല് എല്ലാം ഇല്ലാണ്ട് അങ്ങ് വേറെ ഏതോ തെരുവു എന്തും ഗൊത്തില്ലാത്ത പോലെ, എന്തും തെരിയാത്ത പോലെ ഒരു അങ്ങനത്തെ അവസ്ഥയ്ക്ക് എത്തിയിട്ടില്ല. അതിന് കാരണം എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ മുസ്ലിം സമുദായത്തിന് ചില ആൾമാർ ഒരാൾ ഒരു തെല്ല് ഇംപ്രൂവ്മെന്റ് ആകുമ്പോ, ഒരു തെല്ല് ഉഷാറാകുമ്പോ അങ്ങനെ കാല് പിടിച്ചിട്ട് ഭരിച്ചിട്ട് കീഴിട്ട ഒരു അവസ്ഥ ഉണ്ട്. ആ അവസ്ഥ അതായിട്ട് സെൽഫിഷ്, ഞാനും ഉഷാറാവോ തീര, തിരുവനന്തപുരം ഉഷാറാവോ തീര, ഇങ്ങനത്തെ ഒരു സെൽഫിഷ് തിങ്സ് അത് ഞങ്ങളെ സമുദായത്തിലോ ഉൾഗത്തിലും ഉണ്ട്. ആ ഒരു സെൽഫിഷ് ഞങ്ങളുടെ ഭാഗത്തിൽ പോയെങ്കിൽ ഞങ്ങൾ എല്ലാവരും ഇപ്രാവും ശരിയാക്കുമ്പോഴത്തേക്ക് ആ പ്രതിഭ ഞങ്ങൾ അതിനെ വെളവണിയാക്കിയിട്ട് പ്രോത്സാഹിക്കിട്ട് ഒരു ചാലഞ്ച് പോലാക്കിയിട്ട് ഇതുപോലത്തെ ചമ്മ വേദിക്കണങ്ങ ഓപ്പർച്യൂണിറ്റീസ് ഞങ്ങൾ ആക്കി കൊടുത്തെങ്കിൽ അങ്ങനെ എല്ലാവരും ഇപ്പൊ ഹൈ ലെവലിൽ എത്തിയിട്ട് ഇസ്ലാമിക് കമ്മ്യൂണിറ്റി ചൊല്ലത് ഒരു വലിയ ഇസ്സത്തില് ആരും ഏത് വിഷയത്തിലും പൊറടിയാക്കുന്നു ആവാത്ത പോലെ വലിയ ഇസ്സത്തിലെ കമ്മ്യൂണിറ്റി ആയിട്ട് തീരാൻ ഇൻഷാ അല്ലാഹ്. അത് ഇപ്പൊ അല്ലെങ്കിലും പിന്നെ ഇൻഷാ അല്ലാഹ് അങ്ങനത്തെ ഒരു കമ്മ്യൂണിറ്റി ഞങ്ങൾ ആക്കി തീർക്കണോ. മനുഷ്യന്മാരെ മെന്റാലിറ്റിയിൽ ചമ്മ ചേഞ്ചസ് ആക്കണോ, ഞാനും ഇംപ്രൂവ്മെന്റ് ആവണോ, ബാക്കിരംഗം ഇംപ്രൂവ്മെന്റ് ആവണം ചൊല്ലേ ഒരു ചാലഞ്ച് എടുത്തിട്ട് ഞങ്ങൾ ഇൻഷാ അല്ലാഹ് ആക്കണോ. ഓപ്പർച്യൂണിറ്റീസ് നെവർ നോക്ക് ദ ഡോർ അഗെയിൻസ്റ്റ് എന്ന പോലെ ഞങ്ങൾ കിട്ടിയ ചാൻസ് അത് എല്ലാം യൂസ് ആക്കിയിട്ട് അതിന് ദീനിക്ക് വേനായിട്ട് ചെലവാക്കണം. അല്ലാഹു തആല ഒരുമിച്ച് കൂടിയത് എല്ലാം സാലിഹായ ഒരു അമലായിട്ട് അല്ലാഹു തആല സ്വീകരിക്കട്ടെ. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ജന്മദിന ಕಾರ್ಯಕ್ರಮಕ್ಕೆ ವೇದಿಕೆಯಲ್ಲಿ ಅಲ್ಕರಿಂ ಜುಮಾ ಮಸೀದಿನ ಅಧ್ಯಕ್ಷರಾಗಿ ಮೊಹಮ್ಮದ್ ತಾಹಾಜಿ, അതേപോലെ ട്രസ്റ്റ് ಖಜಾಂಚ್ ಅಬ್ಬಾಸ್ ಹಾಜಿ, ಇವರೆಲ್ಲ ಅಲ್ಲಿ ಗೌರವಾನ್ವಿತ ಅತಿಥಿಮಾರು ವೇದಿಕೆ ರಚನೆಯಲ್ಲ എൻ്റെ പുരുഷത്തെ മദ്രസത്തെ മക്ക, അതേപോലെ റാത്ത് എല്ലാം എൻ്റെ ചെങ്ങായി വിശേഷമായിട്ട് നിങ്ങൾക്ക് 30 സുസ്ഥാനിച്ചുണ്ട്. 3 വിഷയത്തിൽ നമ്മളെ ഹലക്കോട്ട് മക്ക ഫസ്റ്റ് വന്നിട്ടുണ്ട്. അതിൽ 1 ഉസ്താദ് മറന്നു. നാളെ ಮೆರವಣಿಗೆಯಲ್ಲಿ ಕೂಡ 72 ಮದ್ರಸದಲ್ಲಿ ನನ್ನ ಅವರು ಮಕ್ಕಳ ಮೆರವಣಿಗೆ ಶಿಸ್ತು ನೋಕುಗೈತು ಒರಾಳ ನೇಮಕ ಹಾಕಿನ ಅದನ್ನು ನಾಳೆ ಹಲಕೋಟೆ ಮಕ್ಕ ಫಸ್ಟ್ ಬಂದಿರುವಂಟು ಅರಬಿಗೆ ಫಸ್ಟ್ ತೀರ್ಮಾನ. അതേപോലെ പ്രതിയൊരു വിഷയത്തിനും ഹലക്കോട്ടെ മുന്നോട്ട് പോയിട്ടുണ്ട്. കാരണം എന്താണെന്ന് ഹലക്കോട്ടൊരു ഒగ్గಟ್ಟು, ഹലക്കോട്ടൊരു ആ ಪ್ರಯತ್ನ, ഹലക്കോട്ടൊരു ಹಲ ವಿದ್ಯಾರ್ಥಿ ಸಂಘತೆ ಆ ಒಂದು ಸತತ ಪ್ರಯತ್ನ ಇರ್ತಿತ್ತು. ಇನ್ನು ನನಗೆ ಮಕ್ಕಳೇ ಆ ಯೂನಿಫಾರ್ಮ್ ಕೂಡ ನೋಡೋದು ಬಾರಿ ಇವರು ಚಂದನ. ಅರಬಿಕ್ ಟ್ರಸ್ಟ್ ಇದು ಎಲ್ಲದಕ್ಕೂ ഇത് പ്രവർത്തിച്ച് എല്ലാ എൻ്റെ ബിസിനസ് ചങ്ങായിമാർക്ക് അഭിനന്ദനം. വിശേഷമായിട്ട് ഞങ്ങൾക്ക് ചൊല്ലുന്നില്ല, ഞങ്ങൾ ഉസ്താദ് ചൊല്ലിട്ടു. അതേപോലെ ഇവിടെ മക്ക പാട്ടിലും പ്രസംഗത്തിലും മലയാളത്തിലും കന്നഡത്തിലും എല്ലാ വിഷയ നീലെതിരുള്ള അവതരണമാക്കി നിൽക്കുവാറ്. അതിന്റെ നടുവിൽ നിന്നെങ്കിൽ അതൊരു
ಸಮಾವಲ ಜಂತು ನಾ ಅರಬಿಕ್ ಟ್ರಸ್ಟಿಯ ಬರಬೇಕು ಒಂದು ಜನ ವಿಷಯ ಜಂತು ನನ್ನ ಪಲ್ಕದಲ್ಲಿ ಪಾಠ ಸಾಧಾರಣ ವರ್ಷದಲ್ಲಿ ನಾವು ಕೇಳಿಕೊಂಡಲ್ಲಿ ನಮ್ಮಲ್ಲಿ ಮಕ್ಕಳ ಪ್ರತಿಭೆ പാട്ട് പ്രസംഗ അതേപോലെ കഥാപ്രസംഗ ഇതെല്ലാം സാധാരണ എല്ലാ മദ്രസത്തിലും നടന്നു ചില ജാഗയിൽ ಮಕ್ಕಳ ಕೈಚಲಕ ಅದೇ ಪ್ರಾಜೆಕ್ಟ್ ಪಲ್ಲಿರೆ ಧರ್ಮಕೋಲು ಪಲ್ಲಿರೆ ರೂಪಾಕಿದ್ದು അതേപോലെ മദ്രസത്തെ ರೂಪಾಕಿದ್ದು മക്കത്തെ കഴപത്തെ മദീനത്തെ ഇവയെല്ലാം ആക്കിയിട്ട് മക്കളെ ഇങ്ങനത്തെ ഒരു കാര്യക്രമത്തിലുണ്ടല്ലേ ഇന്നേ ക്ലാസ്സിൽ ഇന്നേ ഒരു കിടാവ് ഇങ്ങനെ ആക്കിയിട്ടുണ്ട് പ്രദർശനത്തിൽ വെച്ചെങ്കിൽ അത് ഒരു നല്ല ഒരു കാര്യക്രമത്തിൽ ഇതേ മുന്നിൽ ഒരു മദ്രസത്തിൽ ഞാൻ പോയപ്പോൾ അങ്ങനത്തെല്ലാം ആക്കി വെച്ചതാണ് ഇൻഷാല്ല മുന്നോട്ട് അങ്ങനത്തെല്ലാം ആക്കിയിട്ട് നല്ല മക്കളെ ಧಾರ್ಮಿಕ ವಿದ್ಯಾಭ್ಯಾಸಕ್ಕೆ ಮುನ್ನಡೆಕೊಂಡು ಅರಬಿಕ್ ಟ್ರಸ್ಟ್ಗಳ ಬಗ್ಗೆ ഞാൻ കേട്ട് കണ്ട പലതരം പ്രൊജക്ടുകളാക്കിയിട്ട് ഏതെല്ലാം നിനക്ക് സഹായമാക്കുക അവിടെ അതെല്ലാത്തിനും ദർഗ പ്ലാൻ ആക്കിയിട്ടുണ്ട് അതിൽ ഫസ്റ്റത്തെ സ്റ്റെപ്പായിട്ട് അറബിക്ക് ഫ്ലാഷ് കാർഡ് അത് ട്രസ്റ്റില് പ്രധാനപ്പെട്ട മൂന്നാല് അമീരാജി അബ്ബാസാജി പിന്നെ ആസിഫാക്കർ പോലത്തെ മൂന്നാൽമാര് ഇരിയ മദ്രസത്തിക്ക് ഒരു ഫ്ലാഷ് കാർഡ് സെറ്റ് ഫ്രീ ആയിട്ട് ഹദിയാക്കിയിട്ടുള്ളത് അതിൽ പിന്നെ ഇൻഷാ അല്ലാഹ് 1ാം ക്ലാസ്സിലോ തഫ്ഹീമുൽ അറബിയ ആ കിതാബിലോ വലിയൊരു ഫ്ലെക്സ് ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് അത് വരും അതിൽ ഇൻഷാ അല്ലാഹ് വരും പിന്നെ അതുപോലത്തെ ഫ്ലാഷ് കാർഡ് ആയെങ്കിലും അല്ലെങ്കിൽ ഡിജിറ്റൽ ആയിട്ടുള്ള കവേഴ്സ് അതുപോലത്തെ ഇതെല്ലാം ಅದಕ್ಕೆ ಎಲ್ಲ ಸಪೋರ್ಟ್ ಆಗ್ತಾರೆ ಜನರು ಅಲ್ಲಾಹು ತಾಲ നല്ല കാര്യങ്ങളുള്ള തൗഫീഖ് കൊടുക്കട്ടെ അത് അല്ലാഹു താല വിജയിപ്പിച്ചു തരും അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ಕಾರ್ಯಕ್ರಮ തുടർന്ന് ജൂനിയർ വിഭാഗത്തെ ഗ്രൂപ്പ് സോങ് ചെസ് നമ്പർ ജഡ്ജിമാരുടെ ശ്രദ്ധയ്ക്ക് ജൂനിയർ വിഭാഗത്തെ ഗ്രൂപ്പ് സോങ് നടക്കണേ ചെസ് നമ്പർ 231 നിത്യശോഭിത നബിയല്ലാഹി പൂർണ്ണചന്ദ്ര രാത്രിയಂತೆ ತೇಜಗಾನಗು ಹೂವಿನಂತೆ ಅರಳಿದ ಮನವು ಚಂದ್ರನಂತೆ ಚೆಲುವಿನ ಮುಖವು ಯಾ ರಸೂಲೇ ಯಾ ಶಫೀಯೇ ಯಾ ಮುಹಮ್ಮದರೇ ಯಾ ರಸೂಲೇ ಯಾ ಶಫೀಯೇ ಯಾ ಮುಹಮ್ಮದರೇ ಚಲುವಿನ ಮುಖವು ಯಾ ರಸೂಲೇ ಯಾ ಶಫೀಯೇ ಯಾ ಮುಹಮ್ಮದರೇ
ചന്ദ്രപ്പൂ പോലെ ഒന്നാതല്ലേ ഒരുവന്റെ ദൂതർ പിറന്നാതല്ലേ മക്കത്തെ മുറ്റാക്കൂരശേട്ട് ജനിച്ചാതല്ലേ ഒരു ചന്ദ്രപ്പൂ പോലെ ഒന്നാതല്ലേ ഒരുവന്റെ ദൂതർ പിറന്നാതല്ലേ മക്കത്തെ മുറ്റാക്കൂരശേട്ട് ജനിച്ചാതല്ലേ ഞാൻ വിളിച്ചതാ ഒരു ചന്ദ്രപ്പൂ പോലെ ഒന്നാതല്ലേ ഒരുവന്റെ ദൂതർ പിറന്നാതല്ലേ മക്കത്തെ മുറ്റാക്കൂരശേട്ട് ഒരു തിലഞ്ഞ മണിവിലക്കത് മതിയിലുമാടിക്കേ തെളി പകർന്നിടും വൈകരണിടും അദ്വൈത കനിയേ ഒരു തിലഞ്ഞ മണിവിലക്കത് മതിയിലുമാടിക്കേ തെളി പകർന്നിടും വൈകരണിടും അദ്വൈത കനിയേ ഒരു ചന്ദ്രപ്പൂ പോലെ ഒന്നാതല്ലേ ഒരുവന്റെ ദൂതർ പിറന്നാതല്ലേ മക്കത്തെ മുറ്റാക്കൂരശേട്ട് ജനിച്ചാതല്ലേ മലത്താനബിയെ മലത്താജാനബിയെ മല ആരംഭരെ മലപ്പൂയിൻ നബിയെ മലത്താനബിയെ മലത്താജാനബിയെ മല ആരംഭരെ മലപ്പൂയിൻ നബിയെ ഒരു ചന്ദ്രപ്പൂ പോലെ ഒന്നാതല്ലേ ഒരുവന്റെ ദൂതർ പിറന്നാതല്ലേ മക്കത്തെ മനസ്സിലെ കവിഞ്ഞി ചലനാനകളോ നേബി താനേബി ലോകത്തെ തിരുനേബി നമ്മത്ത് നടന്നറിയിനാല് മുഹമ്മദ് നബി രൂപത്തൊനാല് മുണമുറിയോനും ഇഷ്കിച്ചൊരിയോനു മദിന പാടോനു ഗമന മനസ്സിലെ കവിഞ്ഞി ചലനാനകളോ നേബി താനേബി ലോകത്തെ തിരുനേബി മക്കത്തിൽ പരമ പ്രവാദി മനസ്സിന്റെ കാണാകൂ ചൊല്ലിന്റെ സലാത്ത് മുഹമ്മദ് ആഗമന മനസ്സിൽ തടഞ്ഞൊരു നബി ചലനാനോ നേടി താനേബി ലോകത്തെ തിരുനേബി ആമിന ഉമ്മറ കണിയെ മബാബുദുല്ലാരോ നിധിയെ ദുനിയാവ് വെള്ളിയെ ആനബിയെ ആമിനരെ റബ്ബുയാരാ പിരസ്തബത്തു കരുണനെ ദാവൂ റഹ്മത്തും ബർവത്തും കരുണ പൊങ്ങാവൂ മുഹമ്മദ് മുഹമ്മദ് സല്ലല്ലാഹു റബീഉൽ അവ്വൽ ആഗമന മനസ്സിലെ തടഞ്ഞ നബി ചലനാനങ്ങളോ നേബി താനേബി ലോകത്തെ തിരുനേബി റഹ്മത്ത് നിറഞ്ഞൊരീനാല് മുഹമ്മദ് നബി ലോകത്തൊനാല് മുണമുറിയോനോ ഇഷ്കിച്ചൊരിയോനോ മദീന പാടോനോ റബീഉൽ അവ്വൽ ആഗമന മനസ്സിൽ തടഞ്ഞൊരു നബി ചലനാനങ്ങളോ നേബി താനേബി ലോകത്തെ തിരുനേബി ഈശ്വരബാലു ಇದು ದೇವಶಿಖ ಬದುಕಿದು ನಿಗೇಲು ಮಾನವ ಒಂಟೆಯಾಗುವೆ ನೀಯಾರ ತಗ್ಗುವೆ ನಶ್ವರ ಬಾಳು ಇದು ದೇವಶಿಖ ಬದುಕಿದು ನಿಗೇಲು ಮಾನವ ನಾನು ಎಂಬ
عليك يا حبيبي يا نبي الله والسلام عليك يا رسول الله السلام عليك يا حبيبي يا نبي الله يا رسول الله ಅಂದು ಮದಿನ ಪರಿಸರವನ್ನು ಕೊಂಡಿತು ಸ್ವಾದೇಗ ಮಣ್ಣಿಗೆಂದ ಸೃಷ್ಟಿನೆಯೆಂದು ಹೇಗೆ ಪ್ರಪಂಚವೇ ಕಣ್ಣಿಗೆ ಮುಳುಗಿಯೆಂದು ಹೇರುತ್ತ ಮಲಗಿದ ಪುಣ್ಯಾಡಲು ಅಂದು ಮದಿನ ಪರಿಸರವನ್ನು ಕೊಂಡಿತು ಸ್ವಾದೇಗ ಮಣ್ಣಿಗೆಂದ ಸೃಷ್ಟಿನೆಯೆಂದು ಹೇಗೆ ಪ್ರಪಂಚವೇ ಕಣ್ಣಿಗೆ ಮುಳುಗಿಯೆಂದು ಹೇರುತ್ತ ಮಲಗಿದ ಪುಣ್ಯಾಡಲು ಅಂದು ಮದಿನ ಪರಿಸರವನ್ನು ಮನಗೊಂಡಿತು ಸ್ವಾದೇಗ ಮಣ್ಣಿಗೆ ಸೃಷ್ಟಿನೆಯೆಂದು ಹೇಗೆ ಪ್ರಪಂಚವೇ ಕಣ್ಣಿಗೆ ಮುಳುಗಿಯೆಂದು ಲೌಲಗಾನಲು ಮಸೆ ಮೂಡಿಸುವಲ್ಲ ಲೌಲವನ್ನು ತುಂಬಿಸಲು ಭಾಗ್ಯ ನೀಡಲ್ಲ ಲೌಲಗಾನಲು ಮಸೆ ಮೂಡಿಸುವಲ್ಲ ಲೌಲವನ್ನು ತುಂಬಿಸಲು ಭಾಗ್ಯ ನೀಡಲ್ಲ ಹಿಡಿದ ಮಲಗಿದ ಪುಣ್ಯ ನಾಡಲು ಒಂದು ಮದಿನ ಪರಿಸರದಲ್ಲಿ ಮನಗೊಂಡಿತು ಸ್ವಾದೇಗ ಮಣ್ಣಿಗೆ ಸೃಷ್ಟಿನೆಯೆಂದು ಹೇಗೆ ಪ್ರಪಂಚವೇ ಕಣ್ಣಿಗೆ ಮುಳುಗಿಯೆಂದು ಅಮೀನ ಅಬ್ದುಲ್ಲಾಹಿ ನೋಡಿ ಮಕ್ಕನಾಡಿ ಬೆಳೆಸಿ ಮನಂದನೆ ಅಮೀನ ಅಬ್ದುಲ್ಲಾಹ ಮಕ್ಕನಾಡಿ ಬೆಳಗಿಸಿ ಮನಂದನೆ ಮಕ್ಕಳಲ್ಲಿ ಅನುಚಾರ ತಲೆನೂರಿದೆ ಪ್ರಿಯರ ಪ್ರಶ್ನಕ್ಕೆ ಮಾಯವಾಯಿತು ಮಕ್ಕಳಲ್ಲಿ ಅನುಚಾರ ತಲೆನೂರಿದೆ ಪ್ರಿಯರ ಪ್ರಶ್ನಕ್ಕೆ ಮಾಯವಾಯಿತು ಪ್ರಿಯುತ ಮಲಗಿದ ಪುಣ್ಯನಾಡಲು ಅಂದು ಮದಿನ ಪರಿಸರದಲ್ಲಿ ಮನಗೊಂಡಿತು ಸ್ವಾದೇಗ ಮಣ್ಣಿಗೆ ಸೃಷ್ಟಿನೆಯೆಂದು ಹೇಗೆ ಪ್ರಪಂಚವೇ ಕಣ್ಣಿಗೆ ಮುಳುಗಿಯೆಂದು ಶಿಷ್ಟನಿಯವರ ಮಕ್ಕಳಿಗೆ ಆಡುತ್ತಾನೆ ಮಕ್ಕಳ ಗೀತೆಯನ್ನು ಹಾಡಿ ಹೋಗುತ್ತಾನೆ ಶಿಷ್ಟನಿಯವರ ಮಕ್ಕಳಿಗೆ ಆಡುತ್ತಾನೆ ಮಗಳ ಗೀತೆಯನ್ನು ಹಾಡಿ ಹೋಗುತ್ತಾನೆ ತಿರುತು ಸಮುಚಿತ ಕಳಪುಲ್ಲ ಜರಿನಲ್ಲಿ ಶಕ್ತಿ ಭುಜಲ್ಲ ತಿರುತು ಅಮುಚಿತ ಕಳಪುಲ್ಲ ಜರಿನಲ್ಲಿ ಶಕ್ತಿ ಭುಜಲ್ಲ ತಿರುತು ಮಲಗಿದ ಪುಣ್ಯನಾಡಲು ಅಂದು ಮದಿನ ಪರಿಸರದಲ್ಲಿ ಮನಗೊಂಡಿತು ಸ್ವಾದೇಗ ಮಣ್ಣಿಗೆಂದು ಸೃಷ್ಟಿನೆಯೆಂದು ಹೇಗೆ ಪ್ರಪಂಚವೇ